രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ രാധാ ഗോവിന്ദ് ഇസ്കോൺ മേഖലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്ദിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. वृंद्रा श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय. श्रीमद् भागवतम സ്കന്ധം 1 അധ്യായം 2 ദിവ്യത്വവും ദിവ്യ സേവനവും. ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദോ വൈ കവയോ നിത്യം ഭക്തിം പരമയാമുദാ. അദോ വൈ കവയോ വാസുദേവേ ഭഗവതി കുർവന്ത്യാത്മപ്രസാദിനീം. വാസുദേവാ ഭഗവതി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതഃ ആകയാൽ വൈ തീർച്ചയായും കവയഃ സർവ അതീന്ദ്രിയവാദികളും നിത്യം സ്മരണാതീത കാലം മുതൽ ഭക്തിം ഭഗവത് സേവനത്തിന്
പരമയ പരമം മുത അത്യധികം സന്തോഷത്തോടെ വാസുദേവേ ശ്രീകൃഷ്ണൻ ഭഗവതി പരമദിവ്യോത്തമ പുരുഷൻ കുർവന്തി സമർപ്പണം ചെയ്യുക ആത്മാവ് പ്രസാദനെ ഉജ്ജീവിക്കുന്നത് വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ച് ആകയാൽ നിശ്ചയമായും സ്മരണാതീത കാലം മുതൽ സർവ്വ അതീന്ദ്രിയവാദികളും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുത സേവനം അതീവ ആനന്ദത്തോടെ സമർപ്പിക്കുന്നു. തന്നിമിത്തം അത്തരം ഭക്തിയുത സേവനം ആത്മാവിനെ ഉത്സാഹഭരിതമാക്കുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് എന്തായിരുന്നു ശ്ലോകങ്ങളിൽ, നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ രണ്ടാമത്തെ അധ്യായം മുതൽ പറയുകയാണെങ്കിൽ രണ്ടാമത്തെ അധ്യായം മുതൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്താണ് ഇന്ദ്രിയങ്ങളെ നമ്മൾ അമിതമായി ഉപയോഗിക്കുന്നത് തെറ്റാണ് അല്ലെ, അത് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കപ്പെടേണ്ടതാണെന്ന് മനസ്സിലായി. പിന്നെ എന്തൊക്കെ മനസ്സിലായി നമുക്ക്? ഭഗവാനെ നമ്മൾ ഒരു ഗൃഹസ്ഥൻ വർണ്ണ ആശ്രമ വ്യവസ്ഥകളിലൂടെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സംസിദ്ധിയും ഹരിതോഷണം അല്ലെ, ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ളതാണെന്ന് മനസ്സിലാക്കി നമ്മള്. പിന്നെ മഹത് സേവയ അല്ലെ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് സേവനം ചെയ്യുന്നതിലൂടെ ഒരാൾക്ക് ഭാഗവത കഥാശ്രവണത്തിനുള്ള അഭിരുചി വർദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോ ഭാഗവത കഥാശ്രവണത്തിന് അഭിരുചി വർദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് സംഭവിക്കുക? നമ്മൾ ഭഗവാന്റെ കഥകൾ അധികം കേൾക്കും, ഭഗവാനെ കുറിച്ച് ജപിക്കും അല്ലെ. ആരിൽ നിന്ന് കേൾക്കണം അതും പറഞ്ഞു തന്നിട്ടുണ്ട്. ആരിൽ നിന്നാണ് കേൾക്കേണ്ടത്? ഭക്ത ഭാഗവതനിൽ നിന്ന് ഗ്രന്ഥ ഭാഗവതം ശ്രവിക്കണം അല്ലെ. അങ്ങനെ ശ്രവിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹം രജസ്തമോ ഗുണങ്ങളെ അതിക്രമിച്ച് സത്വഗുണത്തിലേക്കും അവിടുന്ന് വിശുദ്ധ സത്വഗുണത്തിലേക്കും കടക്കുന്നു. അങ്ങനെ വിശുദ്ധ സത്വഗുണത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തായി? ഭഗവാനുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കും അല്ലെ. അപ്പൊ വിദ്യതേ ഹൃദയഗ്രന്ഥി ചിദ്യന്തേ സർവസംശയ, ഇതാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പഠിച്ചത് അല്ലെ. നമ്മുടെ എല്ലാ ഭൗതിക ബന്ധനങ്ങളെയും ചിദ്യത അല്ലെ, അത് ഛേദിക്കുന്നു. ആ ഒരു ഭക്തിയുത സേവനം ഛേദിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഇവിടെ എന്താ പറയുന്നത്? ആകയാൽ നിശ്ചയമായും സ്മരണാതീത കാലം മുതൽ സർവ്വ അതീന്ദ്രിയവാദികളും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഭക്തിയുത സേവനം അതീവ ആനന്ദത്തോടെ സമർപ്പിക്കുന്നു. തന്നിമിത്തം അത്തരം ഭക്തിയുത സേവനം ആത്മാവിനെ ഉത്സാഹഭരിതമാക്കുന്നു. അപ്പൊ സ്മരണാതീത കാലം മുതലേ ഉള്ളതാണ് നമുക്ക് ഭഗവാനുമായിട്ടുള്ള ബന്ധം അല്ലെ. എവിടെയോ നമ്മൾ ഈ ഭൗതിക മാലിന്യത്തിൽപ്പെട്ട് ഭഗവാനെ മറന്നു പോയത് കൊണ്ടാണ് ഇപ്പൊ എന്താണ് അത് പുനഃസ്ഥാപിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അങ്ങനെ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മളെ സന്തോഷത്തോടു കൂടി ഭഗവാനെ ഭക്തിയുത സേവനം ഏർപ്പെടുത്തുന്നു. പിന്നെ ആ ഒരു കാര്യം കൊണ്ട് തന്നെ തന്നിമിത്തം അത്തരം ഭക്തിയുത സേവനം ആത്മാവിനെ ഉത്സാഹഭരിതമാക്കുന്നു. അപ്പൊ ഇത്ര വരെ ആത്മാവ് എന്താ ചെയ്യുന്നത്? അതൊരു ഡെഡ് ആയിട്ട് ഇരിക്കുകയാണ് അല്ലെ. ആത്മാവ് എല്ലാ ശരീരത്തെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നുണ്ടെങ്കിലും അതിന് വേണ്ടുന്ന ഭക്ഷണം എന്താണ്? നമ്മള് ഭഗവത്ഗീത ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഒരു കൂടിനെ വൃത്തിയാക്കുക, അതിലിരിക്കുന്ന തത്തയ്ക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന കാര്യം എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. ഒന്നാമത്തെ ലെവലിൽ ഒരു വൃത്തിയായിട്ട് കാണിച്ചു തന്നിരുന്നു അല്ലെ. കൂട് നല്ല ഭംഗിയാക്കി പെയിന്റ് ഒക്കെ അടിച്ച് വൃത്തിയാക്കും, പക്ഷെ അതിലിരിക്കുന്ന തത്ത ചത്തുപോയി. അതാണ് ആത്മാവിന്റെ അവസ്ഥ. അപ്പോ ആത്മാവിന് ഈ ഭക്ഷണം കിട്ടുമ്പോ, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുത്തുമ്പോ നമ്മള് ആത്മാവിന് എന്താണ്? അതിന് ഉത്സാഹഭരിതമാകുന്നു, അതിനെ ഉത്സാഹഭരിതമാക്കാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ച് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശുദ്ധ ഭക്തി സവിശേഷതയെ ഇവിടെ പ്രത്യേകം വിശദീകരിച്ചിരിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ സ്വയം രൂപ അവതാരമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. അടുത്ത് വരുന്ന അധ്യായങ്ങളിൽ, അധ്യായം 3-ാമത്തെ അധ്യായത്തിൽ ശരിക്കും പറയുന്നുണ്ട് ഭഗവാൻ സ്വയം ഭഗവാനാണ് എന്ന്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവതാരമല്ല അവതാരിയാണ് എന്ന്. അതായത് ഏറ്റവും മുകളിലിരിക്കുന്ന ഭഗവാൻ, അതേ ഭഗവാൻ തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് ഇവിടെ അവതരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവാൻ അവതാരമല്ല അവതാരി ആണ്. ഇപ്പോ സ്വയം രൂപ അവതാരമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. പരമദിവ്യോത്തമ പുരുഷന്റെ മറ്റെല്ലാ അവതാരങ്ങളും ശ്രീ ബലദേവനിൽ തുടങ്ങി സംഘർഷൻ, വാസുദേവൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, നാരായണൻ എന്നിവരിലൂടെ വിസ്തൃതമാകുന്ന പുരുഷ അവതാരങ്ങളും ഗുണ അവതാരങ്ങളും ലീല അവതാരങ്ങളും യുഗ അവതാരങ്ങളും മറ്റസംഖ്യം അവതാരങ്ങളും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണന്റെ പൂർണ്ണ അംശങ്ങളെ സംബന്ധിച്ചവയോ അല്ലെങ്കിൽ പൂർണ്ണ അംശങ്ങളോ ആകുന്നു. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ അടുത്ത വരുന്ന അധ്യായത്തിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ലൈറ്റ് ആയിട്ട് പറയാം.
ഭഗവാൻ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരി, ഏറ്റവും ഗോലോക വൃന്ദാവനത്തിൽ രാധാറാണിയോടൊപ്പം ഇരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ആ ശ്രീകൃഷ്ണൻ വന്നിട്ടുള്ള ആദ്യത്തെ വിസ്തരണമാണ് സംഘർഷൻ. ബലരാമനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് സംഘർഷണൻ, വാസുദേവൻ, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, നാരായണൻ, ഇങ്ങനെയുള്ള 5 അവതാരങ്ങൾ. അങ്ങനെ ആ സംഘർഷണനിൽ നിന്ന് വീണ്ടും ഒരു സംഘർഷണൻ കൂടെ വന്ന് ആ സംഘർഷണനിൽ നിന്നാണ് ബാക്കി പുരുഷാവതാരങ്ങൾ വരുന്നത്. പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അപ്പോ എത്ര കാരണോദകശായി വിഷ്ണു ഉണ്ട്? ഒരു കാരണോദകശായി വിഷ്ണു അല്ലെ, കാരണ സമുദ്രത്തിൽ ശയിക്കുന്ന ഒരു കാരണോദകശായി വിഷ്ണു. ആ കാരണോദകശായി വിഷ്ണുവിന്റെ ബ്രഹ്മാണ്ടത്തിന് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളിൽ വരുന്നു. അങ്ങനെ ഓരോ ബ്രഹ്മാണ്ടങ്ങളിലും ഓരോ ഗർഭോദകശായി വിഷ്ണു വെച്ചിട്ടുണ്ട്. അപ്പൊ ഓരോ ബ്രഹ്മാണ്ടങ്ങളിലും ഓരോ ഗർഭോദകശായി വിഷ്ണു ഉണ്ട്. അപ്പൊ കുറെ ഗർഭോദകശായി വിഷ്ണു ഉണ്ട്. പിന്നെ ക്ഷീരോദകശായി വിഷ്ണു എല്ലാ ജീവാത്മാക്കളിലും പരമാത്മാവായിട്ടിരിക്കുന്നത് ക്ഷീരോദകശായി വിഷ്ണുവാണ്. അപ്പൊ കുറെ ക്ഷീരോദകശായി വിഷ്ണു, അതായത് പരമാത്മാവായിട്ട് വരുമ്പോ കുറെ ഉണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ വിസ്തൃതമാകുന്ന പുരുഷാവതാരങ്ങളും പിന്നെ അത് കഴിഞ്ഞ് ഏതൊക്കെ അവതാരങ്ങൾ? അത് ക്ഷീരോദകശായി ഗർഭോദകശായി വിഷ്ണു എന്നാണ് ആര് വരുന്നത്? ബ്രഹ്മാവ് വരുന്നത് അല്ലെ. അപ്പൊ ഗുണാവതാരങ്ങളാണ് ബ്രഹ്മാവ്, മഹാദേവൻ ഒക്കെ ഭഗവാന്റെ ഗുണാവതാരങ്ങൾ. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ സൃഷ്ടി സ്ഥിതി സംഹാരത്തിനായിട്ട് വന്നിട്ടുള്ള അവതാരങ്ങള് ഗുണാവതാരങ്ങളാണെന്ന് പറയുന്നു. ലീലാവതാരങ്ങൾ പിന്നെ എന്തൊക്കെ പറയുന്നു? ലീലാവതാരങ്ങളുണ്ട്, യുഗാവതാരങ്ങളുണ്ട്, മറ്റ് അസംഖ്യം അവതാരങ്ങൾ. ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണന്റെ പൂർണ്ണ അംശങ്ങളെ സംബന്ധിച്ചവയോ അല്ലെങ്കിൽ പൂർണ്ണ അംശങ്ങളോ ആകുന്നു. അപ്പൊ അത്തരത്തിൽ ഒരുപാട് അവതാരങ്ങൾ ഭഗവാന്റെ പൂർണ്ണാംശങ്ങളോ അംശാംശങ്ങളോ ഒക്കെ ആയിട്ട് കുറേ അവതാരങ്ങളുണ്ട്. ജീവാത്മാക്കൾ പരമദിവ്യോത്തമ പുരുഷന്റെ വിഭിന്ന അവിഭാജ്യ ഘടകങ്ങളാകുന്നു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷന്റെ യഥാർത്ഥ സ്വരൂപമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. മാത്രവുമല്ല സർവാതിശായിത്വത്തിന്റെ അവസാന വാക്കും ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു. ആകയാൽ ഭഗവാന്റെ ശാശ്വത ലീലകളിൽ പങ്കുകൊണ്ട ഉത്തുംഗ അതീന്ദ്രിയവാദികൾക്ക് ഭഗവാൻ അതീവ ആകർഷകനാകുന്നു. പരമദിവ്യോത്തമ പുരുഷ സ്വരൂപങ്ങളിൽ വ്രജഭൂമിയിൽ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ എന്ന പോലെ ഉറ്റ സ്വകാര്യ സംബന്ധ സൗകര്യം ശ്രീകൃഷ്ണനും ബലദേവനും ഒഴികെയുള്ള പരമദിവ്യോത്തമ പുരുഷ സ്വരൂപങ്ങളിൽ ഒന്നുമില്ല. അല്പജ്ഞാനികൾ തർക്കിക്കുന്നത് പോലെ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകൾ നവീനമായി സ്വീകരിക്കപ്പെട്ട ഒന്നല്ല. പൂർവ്വദിക്കിൽ ഓരോ ദിനാന്ത്യത്തിലും സൂര്യൻ ഉദിച്ചുയരുന്നത് പോലെ കാലക്രമേണ യഥാസമയം ഒരു ബ്രഹ്മദിനത്തിൽ ഒരിക്കൽ അത് അതീന്ദ്രിയവും ശാശ്വതവുമായി സ്പഷ്ടമാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ അവതാരത്തെ കുറിച്ചാണ് അല്ലെ. ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും പോലെയല്ല ശ്രീകൃഷ്ണ അവതാരവും ബലരാമനും ഒഴികെയുള്ള പരമദിവ്യോത്തമ പുരുഷ സ്വരൂപങ്ങളിൽ എന്തില്ല പറയുന്നു? ഈ സ്വകാര്യ സംബന്ധ സൗകര്യം അല്ലെ. ഭഗവാനുമായിട്ടുള്ള ഈ ലീല ശ്രീകൃഷ്ണനും ബലദേവനുമാണ് ഉള്ളത് എന്ന് പറയുന്നു. അപ്പോ അല്പജ്ഞാനികൾ തർക്കിക്കുന്നത് പോലെ ശ്രീകൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകൾ നവീനമായി സ്വീകരിക്കപ്പെട്ട ഒന്നല്ല. ഭഗവാന്റെ ഈ അതീന്ദ്രിയമായ ലീലകൾ എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ ഓരോ പകലും ഓരോ ബ്രഹ്മദിനത്തിൽ അത് അതീന്ദ്രിയവും ശാശ്വതമായി സ്പഷ്ടമാകുന്നു. ഒരു തവണ അത് സ്പഷ്ടമാകുന്നു എന്ന് പറയുന്നു. ബ്രഹ്മാവിന്റെ ഓരോ ദിനത്തിലും സ്പഷ്ടമാകുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. രജസ്തമ ഇതി പ്രകൃതിർഗുണാസ്തൈ യുക്തഃ പരഃ പുരുഷ ഏക ഇഹാസ്യ തത്തേ സ്ഥിത്യാദയേ ഹരിവിരഞ്ജി ഹരേതി സംജ്ഞാഃ ശ്രേയാംസി തത്ര ഖലു സത്വദനോ നൃണാം സ്യുഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം രജസ്തമ ഇതി പ്രകൃതിർഗുണാസ്തൈ യുക്തഃ പരഃ പുരുഷ ഏക ഇഹാസ്യ ധത്തേ ഇത്യാദയേ ഹരിവിരഞ്ജി ഹരേതി സംജ്ഞാഃ ശ്രേയാംസി തത്ര ഖലു സത്വതനോ നൃണാം സ്യുഃ. ഹരേ കൃഷ്ണ. ഇവിടെ സംജ്ഞന എന്നാണ്, പക്ഷെ സംജ്ഞന അല്ല, യഥാർത്ഥത്തിൽ സംജ്ഞാഹ എന്നാണ് ഇവിടെ ഈ സംസ്കൃതത്തിലുള്ളത്. കറക്റ്റ് ആയിട്ടുണ്ട്. സത്വം സത്വഗുണം, രജഹ രജോഗുണം, ഇതി ഇപ്രകാരം പ്രകൃതേ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ തൈഹി അവരാൽ യുക്തഃ സംയുക്തമായി പരഹ അതീന്ദ്രിയം
പുരുഷഃ പുരുഷൻ, ഏകഃ ഏകം, ഇഹ അസ്യ ഭൗതിക ലോകത്തിന്റെ, സത്തേഹെ അംഗീകരിക്കുന്നു, സ്ഥിതി ആദയ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെ സംബന്ധിച്ച്, ഹരി വിഷ്ണു പരമദിവ്യോത്തമ പുരുഷൻ, വിരഞ്ചി ബ്രഹ്മദേവൻ, ഹര ശിവഭഗവാൻ, ഇതി അപ്രകാരം, സംജ്ഞാഹ വ്യത്യസ്ത ലക്ഷണങ്ങൾ, ശ്രേയാംസി പരമനേട്ടം, തത്ര ഇവിടെ, ഖലു നിശ്ചയമായും, സത്വഗുണം താനോഹോ സ്വരൂപം, നൃണാം മനുഷ്യനാൽ, സ്യുഹു നേടുന്നു. വർത്തനം ഭാരതമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളായ സത്വം, രജസ്, തമസ് എന്നിവയിൽ പരമദിവ്യോത്തമ പുരുഷൻ പരോക്ഷമായി സമ്മേളിച്ചിരിക്കുന്നു. മാത്രവുമല്ല, ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കായി ഭഗവാൻ ബ്രഹ്മ, വിഷ്ണു, ശിവൻ എന്നീ ഗുണപരങ്ങളായ 3 രൂപങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. ഈ 3 സ്വരൂപങ്ങളിലും സത്വഗുണപ്രധാനിയായ വിഷ്ണു ഭഗവാനിൽ നിന്നും പരമക്ഷേമം നേടാൻ കഴിയുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ സത്ത്, രജസ്, തമസ് എന്നിവയിൽ പരോക്ഷമായി ഭഗവാൻ സമ്മേളിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഭഗവാന്റെ സൃഷ്ടികളിലൊക്കെ എന്താണ്? ഭഗവാന്റെ ഒരു പ്രസൻസ് ഉണ്ട് അല്ലെ? ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ അതിലെല്ലാം ഉൾപ്പൂകിയിരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഈ സത്ത്, രജസ്, തമസ് ആ ഗുണങ്ങളിലും ഭഗവാൻ പരോക്ഷമായി സമ്മേളിച്ചിരിക്കുന്നു. മാത്രമല്ല, ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കായി ഭഗവാൻ ബ്രഹ്മ, വിഷ്ണു, ശിവൻ എന്നീ ഗുണപരങ്ങളായ രൂപങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. അപ്പോ ഭഗവാന്റെ ഗുണാവതാരങ്ങളാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ അല്ലെ? ഈ 3 സ്വരൂപങ്ങളിലും സത്വഗുണപ്രധാനിയായ വിഷ്ണു ഭഗവാനിൽ നിന്നും പരമക്ഷേമം തേടാൻ കഴിയുന്നു. അപ്പൊ ഈ ഗുണാവതാരങ്ങളിൽ നിന്നും വിഷ്ണുവിൽ നിന്നാണ് നമുക്ക് യഥാർത്ഥത്തിൽ പരമമായ ക്ഷേമം അത് നേടാൻ സാധിക്കുന്നത്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീകൃഷ്ണ ഭഗവാന് അദ്ദേഹത്തിന്റെ പൂർണ്ണ വിസ്തരണങ്ങളാൽ, ആശയങ്ങളാൽ ഭക്തിയുടെ സേവന സമർപ്പണം നടത്തണമെന്ന് മുകളിൽ വിശദീകരിച്ചിരിക്കുന്നത് പോലെ ഈ പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാനും അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളും എല്ലാം വിഷ്ണു തത്വം അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ വിഭുത്വം ആകുന്നു. ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് ആരംഭിക്കുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ 2ാമത്തെ അവതാരം ബലദേവനും, ബലദേവനിൽ നിന്നും സംഘർഷനിൽ നിന്നും വിഷ്ണു പുരുഷ അവതാരങ്ങളും എന്നിങ്ങനെ പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരങ്ങൾ വിസ്തൃതമാകുന്നു. വിഷ്ണു അഥവാ ഭൗതിക ലോകത്തിലെ സത്വഗുണ പ്രതിനിധിയായ ദേവൻ ക്ഷീരോദകശായ വിഷ്ണു അഥവാ പരമാത്മാവെന്നറിയപ്പെടുന്ന പുരുഷാവതാരമാകുന്നു. ബ്രഹ്മദേവൻ രജോഗുണ പ്രധാനിയും ശിവഭഗവാൻ തമോ ഗുണ പ്രധാനിയുമായ ദേവന്മാരാകുന്നു. ഈ ഭൗതിക ലോകത്തിലെ ത്രിഗുണങ്ങളുടെ 3 വകുപ്പ് തലവന്മാരാണ് ഈ ദേവന്മാർ. വിഷ്ണുവിന്റെ സത്വഗുണത്താൽ സൃഷ്ടികർമ്മം സംഭവ്യമാകുന്നു. ഉന്മൂലനം ആവശ്യമായി വരുമ്പോൾ ശിവദേവൻ താണ്ഡവ നൃത്തത്താൽ ആ കർമ്മം നിറവേറ്റുന്നു. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ പൂർണ്ണ വിസ്തരണങ്ങളാൽ, ആശയങ്ങളാൽ ഭക്തിയുത സേവന സമർപ്പണം നടത്തണമെന്ന് മുകളിൽ വിശദീകരിച്ചിരിക്കുന്നു. അപ്പൊ പൂർണ്ണ വിസ്തരങ്ങളോട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം. അപ്പോ ആദ്യം തന്നെ ഉണ്ടായിട്ടുള്ള വിസ്തരണം ആരാണെന്ന് പറയുന്നത്? ബലദേവൻ അല്ലെ? ബലദേവനിൽ നിന്ന് സംഘർഷനിൽ നിന്ന്, അതായത് ആദ്യം ബലരാമൻ, പിന്നീട് സംഘർഷണൻ, പിന്നെ ആ സംഘർഷനിൽ നിന്ന് ഒരു സംഘർഷനും കൂടെ ഉണ്ട്. അതിൽ നിന്നാണ് പുരുഷാവതാരങ്ങൾ വരുന്നത്. പുരുഷാവതാരങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ പുരുഷാവതാരമാണ് ഏറ്റവും ലാസ്റ്റ് ക്ഷീരോദകശായി വിഷ്ണു അല്ലെ? ക്ഷീരോദകശായി വിഷ്ണു ആണ് പരമാത്മാവെന്നറിയപ്പെടുന്ന പുരുഷാവതാരം. പിന്നെ ബ്രഹ്മാവും ശിവനും അവരൊക്കെ ഗുണാവതാരങ്ങളാണ്. ബ്രഹ്മാവ് ഏത് ഗുണത്തിന്റെ അധിപതിയാണ്? രജോ ഗുണത്തിന്റെ അധിപതിയും ശിവൻ തമോ ഗുണത്തിന്റെ അധിപതിയുമാണ്. വിഷ്ണു സത്വഗുണത്താൽ സൃഷ്ടികർമ്മം സംഭവ്യമാക്കുന്നു. അപ്പൊ വിഷ്ണു സൃഷ്ടിയുടെ ബ്രഹ്മാവാണെങ്കിലും വിഷ്ണു ആണ് സത്വഗുണത്തിലുള്ളത്. വിഷ്ണുവിന്റെ സത്വഗുണത്താൽ സൃഷ്ടികർമ്മം സംഭവ്യമാകുന്നു എന്നാണ് പറയുന്നത്. ഉന്മൂലനം ആവശ്യമായി വരുമ്പോൾ ശിവൻ താണ്ഡവ നൃത്തത്താൽ ആ കർമ്മം നിറവേറ്റുന്നു എന്ന് പറയുന്നു. അപ്പോൾ ശിവദേവൻ ഉന്മൂലനം അഥവാ സംഹാരം നടത്തുന്നത് തന്റെ താണ്ഡവ നൃത്തത്തിലൂടെയാണെന്ന് പറയുന്നു. ഭൗതികവാദികളും മൂഢന്മാരും ബ്രഹ്മദേവനെയും ശിവദേവനെയും യഥാനുക്രമം ഉപാസിക്കുന്നു. എന്നാൽ ശുദ്ധ അതീന്ദ്രിയവാദികൾ സത്വഗുണ പ്രധാന സ്വരൂപമായ വിഷ്ണു ഭഗവാനെയും അദ്ദേഹത്തിന്റെ അസംഖ്യ രൂപങ്ങളെയും ആരാധിക്കുന്നു. വിഷ്ണു ഭഗവാൻ ദശലക്ഷക്കണക്കിന് പൂർണ്ണ രൂപങ്ങളിലും പാർത്ഥക്യ രൂപങ്ങളിലും അവതരിച്ചു. പൂർണ്ണ രൂപങ്ങളെ പരമദിവ്യോത്തമ പുരുഷനെന്നും പാർത്ഥക്യ രൂപങ്ങളെ ജീവാത്മാക്കൾ എന്നും വിളിക്കുന്നു. അപ്പോ ഭഗവാന്റെ തന്നെ എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? പാർത്ഥക്യ രൂപങ്ങൾ, അതാണ് ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ പൂർണ്ണ രൂപം പരമദിവ്യോത്തമ പുരുഷനാണ്. പാർത്ഥക്യ രൂപങ്ങളാണ് ജീവാത്മാക്കള്. പിന്നെ ഇവിടെ പറയുന്നു ഭൗതികവാദികളായിട്ടുള്ള ആളുകള് ബ്രഹ്മാവിനെയും ശിവനെയും ഒക്കെ
ഉപാസിക്കുന്നവരുണ്ട്. അവരെന്താണ് നമുക്ക് അപ്പൊ ആളുകളെ മനസ്സിലാക്കാൻ പറ്റും അല്ലെ, ഏത് തരത്തിലുള്ള ആളുകളാണെന്ന്. ഒരുപാട് ദേവന്മാരെ ആരാധിക്കുന്നവര് ഏത് ഗുണത്തിലല്ല, അവര് സത്വഗുണത്തിലല്ല അല്ലെ. അതീന്ദ്രിയവാദികൾ സത്വഗുണത്തിലാണ്. അവര് വിഷ്ണു ഭഗവാനെയും അദ്ദേഹത്തിന്റെ വിസ്തരണങ്ങളെയുമാണ് ആരാധിക്കുന്നത്. ദശലക്ഷക്കണക്കിന് പൂർണ്ണരൂപങ്ങളിലും പാർത്ഥക്യ രൂപങ്ങളിലും ഭഗവാൻ അവതരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോ ജീവാത്മാക്കളെ ആ പാർത്ഥക്യ രൂപങ്ങളായിട്ടാണ് ഇവിടെ പറയുന്നത്. ജീവാത്മാവിനും പരമപുരുഷനും അവരുടേതായ യഥാർത്ഥ ആത്മീയ സ്വരൂപങ്ങളുണ്ട്. അപ്പോൾ ജീവാത്മാവിനും ഉണ്ട് ആത്മീയമായ ഒരു സ്വരൂപം, ഭഗവാനും ഉണ്ട് ആത്മീയമായ, അതായത് ഭഗവാന്റെ സ്വരൂപം തന്നെ എന്താണ്, ആത്മീയമാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും വ്യത്യസ്തമല്ല, പക്ഷെ നമ്മളിത് എന്താണ്, വ്യത്യാസമാണ്. പക്ഷെ നമുക്കും എന്തുണ്ടെന്ന് പറയുന്നു ഇവിടെ, ആത്മീയ സ്വരൂപമുണ്ട്. അപ്പൊ ഈ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ നമുക്കും എന്ത് കിട്ടും, ആത്മീയ, നമ്മുടെ യഥാർത്ഥ സ്വരൂപം നമുക്ക് ലഭിക്കും. ജീവാത്മാക്കൾ വല്ലപ്പോഴും ഒക്കെ മായാശക്തിക്ക് അധീനരാകുന്നു. എന്നാൽ വിഷ്ണു രൂപങ്ങൾ സദാ ഈ മായാശക്തിയുടെ നിയന്ത്രകരാണ്. ഭൗതിക ലോകത്തിൽ വിഷ്ണു, പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണു ഭൗതിക ലോകത്തിൽ അവതരിക്കുമ്പോഴൊക്കെ മായാശക്തിക്ക് അധീനരായ ബദ്ധജീവാത്മാക്കളെ പരിത്രാണനം ചെയ്യുന്നു. ഇപ്പൊ ഭഗവാൻ മായാശക്തിയുടെ അധീനനാണ്, അതായത് അതിനെ കൺട്രോൾ ചെയ്യുന്ന നിയന്ത്രകനാണ്. മായാശക്തി കൺട്രോൾ ചെയ്യുന്ന ആളാണ് ഭഗവാൻ, അല്ലെങ്കിൽ വിഷ്ണു തത്വങ്ങളൊക്കെയും മായാശക്തിയെ കൺട്രോൾ ചെയ്യാൻ കഴിവുള്ളവരാണ്. പക്ഷേ ജീവാത്മാക്കൾ എന്താണ്, മായയാൽ ആക്രമിക്കപ്പെടുകയാണ് അല്ലെ, അതിന് അധീനരായി പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് അവതരിച്ചിട്ട് ഭഗവാന്റെ ഭക്തന്മാരെയൊക്കെ, ഈ ബദ്ധരായ ജീവാത്മാക്കളെ, ഭക്തന്മാരെയൊക്കെ പരിത്രാണനം ചെയ്യുന്നു. പ്രഭുക്കന്മാരായി തീരുക എന്ന ലക്ഷ്യത്തോടെ അത്തരം ജീവാത്മാക്കൾ ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുകയും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ അകപ്പെടുകയും ചെയ്യുന്നു. അപ്രകാരം വ്യത്യസ്ത കാലയളവിലേക്കുള്ള തടവിന് വിധേയരായ ജീവാത്മാക്കൾക്ക് അവരുടെ ഭൗതിക ആവരണങ്ങൾ മാറ്റേണ്ടതായി വരുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ കുരുക്കിൽ അകപ്പെടുകയാൽ വിവിധ കാലയളവിലെ തടവിന് ശിക്ഷിക്കപ്പെട്ട ജീവാത്മാക്കൾ ശിക്ഷ അനുഭവിക്കാനായി പലവിധങ്ങളായ രൂപങ്ങളിൽ ജന്മമെടുക്കുന്നു. അപ്പൊ ഇവിടെ നമ്മുടെ ജന്മമൃത്യുവിനെ കുറിച്ച് അല്ലെ, ജന്മമൃത്യുവിനെ കുറിച്ചാണ് ഇവിടെ എടുത്തു പറയുന്നത്. ജീവാത്മാക്കള് എന്തായതുകൊണ്ട് പ്രഭുക്കന്മാരായി തീരാൻ. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്തിരിക്കണേ. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്, നമുക്ക് പ്രഭുക്കന്മാരാവാനുള്ള ഒരു ആഗ്രഹം, അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തേക്ക് വരുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ഒരു ആഗ്രഹത്തോടു കൂടി വന്ന് പല പല പ്രകൃതി ഗുണങ്ങളാൽ ഇങ്ങനെ ഓരോരോ ശരീരം എടുത്ത് മാറ്റി, ശരീരം മാറ്റിക്കൊണ്ട് ഇരിക്കുകയാണ് നമ്മള് ജീവാത്മാക്കള്, ബദ്ധജീവാത്മാക്കള് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ തടവിലാണെന്ന് പറയുന്നു. ഈ തടവിനകത്താണ് നമ്മൾ ഈ ശരീരം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ, തടവിന്ന് പുറത്തു വരുന്നില്ല. നമ്മള് ശിക്ഷ അനുഭവിക്കാനായി പലവിധങ്ങളായ രൂപങ്ങളിൽ ജന്മമെടുക്കുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ നിർദ്ദേശാനുസരണം ബ്രഹ്മദേവൻ ഭൗതിക ലോകമാകുന്ന കാരാഗ്രഹം നിർമ്മിച്ചു. അപ്പോ ഇതൊരു കാരാഗ്രഹമാണ്, ദുഃഖാലയം ശാശ്വതം. ഒരു കൽപ്പാവാസം സമഗ്രവും ഉന്മൂലനം ചെയ്യപ്പെടുന്നു. സംസ്ഥാന സർക്കാർ അനേകം ജയിലുകൾ സംരക്ഷിക്കുന്നത് പോലെ ബ്രഹ്മദേവൻ സൃഷ്ടിച്ച ഭൗതിക ലോകമാകുന്ന കാരാഗ്രഹം വിഷ്ണുവിനാൽ സംരക്ഷിക്കപ്പെടുന്നു. അപ്പോ സ്ഥിതി അത് ആരുടെ ഡ്യൂട്ടിയാണ്, വിഷ്ണുവിന്റെ ഡ്യൂട്ടിയാണ് അല്ലെ. ബ്രഹ്മാവാണ് ഈ ഭൗതിക പ്രകൃതി, ഈ ഒരു പ്രമാണത്തിനകത്തിരിക്കുന്ന ഭൗതിക ലോകം സൃഷ്ടിച്ചത്. എന്തിനു വേണ്ടിയിട്ട്, ആ ഭക്തന്മാരെ ശിക്ഷിക്കാൻ അല്ലെ, കാരാഗ്രഹത്തിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് അവരെ ശിക്ഷിക്കുന്നത്, ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടും അതുപോലെ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളും മായാശക്തിയും കൂടെ ചേർന്ന് വലയ്ക്കാണ് ഇവിടെയുള്ള ഓരോ ജീവാത്മാക്കളെയും എന്ന് പറയുന്നു. ആ കാരാഗ്രഹം ആരാണ് സംരക്ഷിക്കുന്നത്, വിഷ്ണുവിനാൽ സംരക്ഷിക്കപ്പെടുന്നത്. സ്ഥിതി അത് വിഷ്ണുവിന്റെ ഡ്യൂട്ടിയാണ്. ആകയാൽ ഈ ജനിമൃതി, ആവർത്തന ചക്രം, മരണം, രോഗം, വാർദ്ധക്യം തുടങ്ങിയ ക്ലേശസമ്പൂർണമായ ഭൗതിക അസ്തിത്വ കാരാഗ്രഹത്തിൽ നിന്നും പുറത്തു വരാൻ അഭിലഷിക്കുന്ന ഏതൊരാളും അത്തരം മുക്തിക്കായി വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തണം. ഭക്തിയുടെ സേവന പ്രവർത്തനത്താൽ മാത്രമേ വിഷ്ണു ഭഗവാനെ ആരാധിക്കാവൂ. മാത്രവുമല്ല, ഭൗതിക ലോകത്തിൽ ജയിൽ ജീവിതം തുടരേണ്ടി വരുന്ന ഏതൊരാൾക്കും താൽക്കാലിക ആശ്വാസത്തിനായി കേവലമായ സൗകര്യങ്ങൾക്ക് ശിവൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ, വരുണൻ തുടങ്ങിയ വ്യത്യസ്ത ദേവന്മാരോട് ആവശ്യപ്പെടാം. അപ്പോ ഇതിനെ എങ്ങനെയാണ് ഉപമിക്കുന്നത്, നമ്മളിപ്പോ ഒരു ശിക്ഷ കിട്ടി, നമ്മൾ ജയിലിലാവുമ്പോ എന്താ ചെയ്യാ, നമ്മളെ റിലേറ്റീവ്സ് ഒക്കെ ഓരോ സ്പെസിഫൈഡ് ഡേറ്റിൽ നമ്മളെ കാണാൻ വരും അല്ലെ. ഇന്ന ദിവസം നമുക്ക് വിസിറ്റേഴ്സ് അലൗഡ് ആണ് എന്ന് പറയുണ്ടാവും. അപ്പൊ ആ ദിവസം നോക്കി അവർ വരും. അപ്പൊ വരുമ്പോ ചോദിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും സൗകര്യം ചെയ്തു തരേണ്ടതുണ്ടോ അല്ലെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ. അപ്പൊ പറയും, ഇവിടെ കൊതുകാണ്, കൊതുക് തിരി വേണം, തണുപ്പാണ്, ബെഡ്ഷീറ്റ് വേണം അല്ലെ, ഇങ്ങനെ ചൂടാണ്, എന്താണ് ചെറിയൊരു ഫാൻ വേണം, ഇങ്ങനെയൊക്കെയാ പറയും. അപ്പൊ അതൊക്കെ തരുന്നവരാണ് ആര്, ഈ ശിവൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ, വരുണൻ തുടങ്ങി. നമുക്ക് ഈ ഒരു ഭൗതിക ലോകത്തില്
നമ്മൾ അറസ്റ്റിലാണ് ഇവിടെ അല്ലെ, ഈ ജയിലിനകത്താണ് നമ്മൾ ഉള്ളത്. ഇവിടെയുള്ള ചെറിയ ചെറിയ സൗകര്യങ്ങൾ ചെയ്തു തരാനാണ് ആർക്ക് പറ്റുള്ളൂ? ശിവൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ, വരുണൻ തുടങ്ങിയ ദേവി ദേവന്മാർക്കൊക്കെ സാധിക്കുള്ളൂ. അങ്ങനെയുള്ളവരോട് നമുക്ക് അതൊക്കെ ആവശ്യപ്പെടാം. എന്നാൽ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട ഭൗതിക അസ്തിത്വത്തിലുള്ള ജീവാത്മാവിനെ ബദ്ധജീവിതത്തിൽ നിന്നും വിമോചിപ്പിക്കാൻ യാതൊരു ദേവനും സാധ്യമല്ല. അപ്പൊ ഈ പറയുന്ന ദേവന്മാർക്ക് ആർക്കും തന്നെ നമ്മൾ ഈ ജയിലിൽ നിന്ന് പുറത്തു കടത്താൻ സാധിക്കില്ല. ആർക്കേ സാധിക്കുള്ളൂ? വിഷ്ണുവിനാൽ മാത്രം സാധ്യമാണത്. ആകയാൽ ആത്യന്തികമായ നേട്ടം പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവിൽ നിന്ന് മാത്രമേ പ്രാപ്തനാക്കാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോ ഭഗവാനെ ആശ്രയിക്കുന്നത് കൊണ്ട് ഭഗവാന് മാത്രമേ നമ്മളെ ഇവിടെ നിന്ന് പുറത്ത് കടത്താൻ സാധിക്കുള്ളൂ. ആ ഭഗവാനെയാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ദേവി ദേവന്മാർക്കൊന്നും അതിന് സാധിക്കില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. പാർത്ഥിവാദാരുണോ ധൂമഃ തസ്മാദഗ്നിസ്ത്രയീമയഃ തമസസ്തു രജസ്തസ്മാത് സത്വം യൽ ബ്രഹ്മദർശനം. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാർത്ഥിവാദാരുണോ ധൂമഃ തസ്മാദഗ്നിസ്ത്രയീമയഃ. തമസസ്തു രജസ്തസ്മാത് സത്വം യത് ബ്രഹ്മദർശനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാർത്ഥിവാൽ പൃഥ്വിയിൽ നിന്ന്, വിറക്, ധൂമഹ പുക, തസ്മാൽ അതിൽ നിന്നും, അഗ്നി വേദയജ്ഞങ്ങൾ. വേദയജ്ഞങ്ങൾ അല്ലെങ്കിൽ യാഗങ്ങൾ. മയഹ നിർമ്മിതമായ, തമസഹ തമോ ഗുണത്തിൽ, തു എന്നാൽ, രജഹ രജോ ഗുണം, തസ്മാൽ അതിൽ നിന്നും, സത്വം സത്വഗുണം, യൽ ഏത്, ബ്രഹ്മ നിരപേക്ഷ സത്യം, ദർശനം സാക്ഷാത്കാരം. വർത്തനം ഭാവാർത്ഥം. ഏസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രഭുപാക്കി ചെയ്യും. പൃഥ്വിയുടെ തന്നെ ഒരു രൂപാന്തരീകരണമാണ് വിറക്. എന്നാൽ പുക അസംസ്കൃത തടിയേക്കാൾ മെച്ചപ്പെട്ടതാണ്. പക്ഷേ അഗ്നി അധികം മേന്മയുള്ളതാകുന്നു. അഗ്നി മുഖേന വേദങ്ങൾ അനുശാസിക്കുന്ന യാഗങ്ങളിലൂടെ നാം പരമജ്ഞാന നേട്ടം പ്രാപ്തമാക്കുന്നു. അതുപോലെ രജോ ഗുണം തമോ ഗുണത്തെക്കാൾ മെച്ചപ്പെട്ടതാണെങ്കിലും സത്വഗുണം അതീവ മേന്മയുള്ളതാകുന്നു. എന്തെന്നാൽ സത്വഗുണത്തിൽ ഒരാൾ നിരപേക്ഷ സത്യ സാക്ഷാത്കാരം സാധ്യമാക്കി തീർക്കുന്നു. അപ്പോ ഇവിടെ സത്യ രജസ് തമോ ഗുണങ്ങളെ ഒരു കമ്പാരിസൺ ആയിട്ട് പറഞ്ഞു തരികയാണ്. പൃഥ്വിയുടെ തന്നെ, അതായത് പൃഥ്വി പറഞ്ഞ എന്താണ്? ഭൂമി അല്ലെ. പൃഥ്വിയുടെ തന്നെ രൂപാന്തരീകരണമാണ് വിറക്. വിറക് ഭൂമിയുടെ തന്നെ രൂപാന്തരമാണ്. എന്നാൽ പുക അസംസ്കൃത തടിയേക്കാൾ മെച്ചപ്പെട്ടതാണ്. അതായത് വിറകിനേക്കാൾ മെച്ചപ്പെട്ടതാണ് പുക. പക്ഷേ പുകയേക്കാൾ മെച്ചപ്പെട്ടതാണ് അഗ്നി. അഗ്നിയിലൂടെയാണ് നമ്മൾ വേദങ്ങൾ അനുശാസിക്കുന്ന യാഗങ്ങളിലൂടെ പരമജ്ഞാനം, പരമമായ നേട്ടം പ്രാപ്തമാക്കുന്നത്. അതുപോലെ രജോ ഗുണം തമോ ഗുണത്തെക്കാൾ മെച്ചപ്പെട്ടതാണ്. പക്ഷെ രജോ ഗുണത്തെക്കാൾ മെച്ചപ്പെട്ടതാണ്, ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ടതാണ് സത്വഗുണം. ഈ സത്വഗുണത്തിൽ ഒരാൾക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നു. ഭാവാർത്ഥം ഏസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാക്കി ചെയ്യും. മുകളിൽ വിശദമാക്കിയതുപോലെ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ ഭൗതിക അസ്തിത്വത്തിലെ ബദ്ധ ജീവിതത്തിൽ നിന്നും ഒരാൾ സ്വതന്ത്രനാകുന്നു. ഭഗവാന്റെ ഭക്തിയുത സേവന യോഗ്യനാവാൻ ഒരാൾ സത്വഗുണ പദവിയിലേക്ക് ഉയരേണ്ടതാണെന്ന വസ്തുതയെ ഇവിടെ ആവർത്തിച്ച് സമാവേശിപ്പിച്ചിരിക്കുന്നു. എന്നാൽ പുരോഗമന പാതയിൽ അന്തരായങ്ങൾ ഉണ്ടായാൽ ആർക്കും തമോ ഗുണത്തിൽ അവസ്ഥിതമായവർക്കും ആത്മീയാചാര്യന്റെ വിദഗ്ധമായ മാർഗനിർദ്ദേശത്താൽ ക്രമേണ സത്വഗുണ പദവിയിലേക്ക് ഉയരാൻ സാധ്യമാകുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തിയുത സേവനത്തിന് ഭൗതിക അസ്തിത്വത്തിലെ ബദ്ധജീവിതത്തിൽ നിന്ന് ഒരാൾ സ്വതന്ത്രമാകുന്നു. അതായത് ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു വ്യക്തി ഈ ഭൗതിക അസ്തിത്വത്തിൽ നിന്നും സ്വതന്ത്രനാകുന്നു എന്നാണ് പറയുന്നത്. ഭക്തിയുത സേവന യോഗ്യനാകാൻ ഒരാൾ ഏത് പദവിയിൽ ഉയരണം? സത്വഗുണത്തിലേക്ക് ഉയരണം. പക്ഷേ ഒരു ഗുരുവിന്റെ, ഒരു ആത്മീയ ഗുരുവിന്റെ കാരുണ്യം അല്ലെ, ഭഗവാന്റെ കാരുണ്യം, ആത്മീയ ഗുരുവിന്റെ കാരുണ്യം ഉണ്ടായി കഴിഞ്ഞാൽ, വിദഗ്ധനായ ഒരു ആത്മീയ ആചാര്യന്റെ വിദഗ്ധമായ മാർഗനിർദ്ദേശത്താൽ നമുക്ക് തമോ ഗുണത്തിലാണെങ്കിലും രജോ ഗുണത്തിലാണെങ്കിലും ആ വ്യക്തിക്ക് സത്വഗുണത്തിലേക്ക് ഉയർന്ന് പിന്നീട് വിശുദ്ധ സത്വഗുണത്തിലേക്ക് എത്താനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു സാധ്യത അവിടെ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ആത്മീയ ആചാര്യന്റെ വിദഗ്ധമായ മാർഗനിർദ്ദേശം. അപ്പൊ അത് അനുസരിക്കാൻ ആര് തയ്യാറാവണം? ഈ
ഈ തമോ ഗുണത്തിലായാലും രജോ ഗുണത്തിലായാലും ഉള്ള ആളുകള് അങ്ങനെ ഒരു സംസർഗം കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രയോജനപ്പെടുത്തി അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അവർ ഏത് ഗുണത്തിലായാലും ആ ഗുണത്തിൽ നിന്ന് സത്വഗുണത്തിലേക്കും അവിടുന്ന് ഭക്തിയുത സേവനത്തിലൂടെ വിശുദ്ധ സത്വഗുണത്തിലേക്കും ഉയരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവർക്ക് കിട്ടുന്നു. ആകയാൽ ആത്മാർത്ഥനായ വിദ്യാർത്ഥി അപ്രകാരമുള്ള വികാസ മുന്നേറ്റത്തിന് വിദഗ്ധനായ ഒരു ആത്മീയ ആചാര്യനെ നിശ്ചയമായും സമീപിക്കണം. മാത്രവുമല്ല ഉത്തമ വിശ്വാസയോഗ്യനായ ആത്മീയ ആചാര്യൻ ജീവിതത്തിന്റെ ഏത് അവസ്ഥയിൽ നിന്നുമുള്ള തമസ് രജസ് സത്വഗുണത്തിൽ അധിഷ്ഠിതമായ ഏതൊരു ശിഷ്യനെയും നയിക്കുവാൻ തക്ക സമർത്ഥനായിരിക്കണം. അപ്പോ ഒരു യഥാർത്ഥത്തിൽ ഉത്തമ വിശ്വാസിയായ ഒരു ആധ്യാത്മിക ആചാര്യൻ തന്റെ ശിഷ്യൻ ഏത് ഗുണത്തിലാണെന്ന് മനസ്സിലാക്കി ആ ഗുണത്തിൽ നിന്ന് ആ ശിഷ്യനെ ഉയർത്തി സത്വഗുണത്തിൽ വരെ എത്തിച്ച് അവിടുന്ന് ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യിപ്പിക്കാൻ കഴിയുന്ന അത്രയും നയിക്കുവാൻ സാമർഥ്യമുള്ള ഒരു വ്യക്തി ആയിരിക്കണം എന്നും പറയുന്നു ഇവിടെ അല്ലെ. അത്തരത്തിലുള്ള ഒരു ആചാര്യനെ കണ്ടെത്തി നമ്മുടെ വികാസത്തിനുള്ള മുന്നേറ്റത്തിന് വേണ്ടുന്ന പ്രക്രിയ നമ്മൾ ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഒരു ആത്മീയ ആചാര്യനെ നമ്മൾ സ്വീകരിക്കണം. ആകയാൽ ഏത് ഗുണത്തിലുള്ള അല്ലെങ്കിൽ ഏത് രൂപത്തിലുള്ള പരമദിവ്യോത്തമ പുരുഷനെ ആരാധിച്ചാലും സമാനമായ നേട്ടമാണ് ഉണ്ടാകുന്നത് എന്ന് ചിന്തിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്. ഇവിടെ എന്താ പറയുന്നത്? ഏത് ഗുണത്തിലുള്ള അല്ലെങ്കിൽ ഏത് രൂപത്തിലുള്ള പരമദിവ്യോത്തമ പുരുഷനെ ആരാധിച്ചാലും സമാനമായ ഗുണമാണ് ഉണ്ടാകുന്നതെന്ന് ചിന്തിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്, അപരാധമാണ്. വിഷ്ണു ഒഴികെയുള്ള അഖില പാർത്ഥക്യ രൂപങ്ങളും ഭൗതിക ശക്തിക്ക് വിധേയമായിട്ടാണ് ആവിർഭവിച്ചത്. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ പാർത്ഥക്യ രൂപങ്ങൾ ശരിക്കും ആരാണ്? നമ്മള് ജീവാത്മാക്കളാണ്. നമ്മൾ എങ്ങനെയാണ് വിഷ്ണുവിന്റെ രൂപമാവുന്നത്? മമൈ വാംശോ ജീവലോകി അല്ലെ, ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോ നമ്മൾ അങ്ങനെയുള്ള പാർത്ഥക്യ രൂപങ്ങൾ അല്ലെ, പാർത്ഥക്യ രൂപങ്ങൾ, ആ പാർത്ഥക്യ രൂപങ്ങളും ഭഗവാനും സമന്മാരാണെന്ന് കരുതി അങ്ങനെയുള്ള ആരാധന ബുദ്ധിശൂന്യതയാണ്, അപരാധമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ശരിക്കും വിഷ്ണുവിനെ തന്നെ ആരാധിക്കണം, അല്ലെങ്കിൽ കൃഷ്ണനെ ആരാധിക്കണം. വിഷ്ണു ഒഴികെയുള്ള അഖില പാർത്ഥക്യ രൂപങ്ങളും ഭൗതിക ശക്തിക്ക് വിധേയമായിട്ടാണ് ആവിർഭവിച്ചത്. അപ്പൊ നമ്മളൊക്കെ ഭൗതിക ശക്തിക്ക് വിധേയരാണ്. പക്ഷെ വിഷ്ണു ആരാണ്? അതീതനാണ് അല്ലെ, അതിന് അതീതനാണ്. അതായത് മായയ്ക്ക് അല്ലെങ്കിൽ ഭൗതിക ശക്തിക്ക് അതീതനായിട്ടാണ് ഇരിക്കുന്നത്. ആകയാൽ ഭൗതിക ശക്തി സ്വരൂപങ്ങൾക്ക് ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം നേടിത്തരാനോ സത്വഗുണ പദവിയിലേക്ക് ആരെങ്കിലും ഉദ്ധാനം ചെയ്യാനോ ഉള്ള കഴിവില്ല. അതായത് ഒരു ജയിലിനകത്തുള്ള മറ്റൊരു പ്രിസണർ അല്ലെങ്കിൽ ഒരു ജയിൽ പുള്ളിക്ക് മറ്റൊരു ജയിൽ പുള്ളിയെ രക്ഷിക്കാൻ പറ്റുമോ? രണ്ടുപേരും ജയിലിനകത്താണ് അല്ലെ. ജയിലിന് പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ ജയിലിനകത്ത് ഇരിക്കുന്ന ഒരാളിനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ബദ്ധാത്മാക്കളൊക്കെ എന്താണ്? അറസ്റ്റഡ് ആണ് ഇവിടെ അല്ലെ, ഈ ജയിലിനകത്താണുള്ളത്. ആ നമുക്കൊരിക്കലും ഒരാളിനെ രക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ ജയിലിന് പുറത്തു നിന്നുള്ള ഒരാൾക്കാണ് നമ്മളെ ജയിലിലായിട്ടുള്ള നമ്മളെ രക്ഷിക്കാൻ സാധിക്കുക. അത് ആർക്കാണ് സാധിക്കുള്ളൂ? ഒരു ആത്മീയ ആചാര്യൻ. അദ്ദേഹം എന്താണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. ശുകദേവ ബ്രഹ്മർഷിയെ പോലെയുള്ള ഒരു ആത്മീയ ആചാര്യൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരു ആത്മീയ ആചാര്യൻ ഭഗവാൻ ഒരു ശുദ്ധ ഭക്തനായിരിക്കും, ഭഗവാന്റെ പ്രതിനിധിയായിരിക്കും. നമ്മളെ പുറത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നതാണ് അത്തരത്തിലുള്ള ആത്മീയ ആചാര്യന്മാരെ. അസാന്മാർഗിക ജീവിതം തമോ ഗുണത്തിലാണ് നിയന്ത്രിക്കപ്പെടുന്നത്. പല വിധങ്ങളായ ഭൗതിക നേട്ടങ്ങൾക്ക് ലാലസമായ പരിഷ്കൃത മാനവ ജീവിതം രജോ ഗുണത്തിൽ അധിഷ്ഠിതമാണ്. രജോ ഗുണ പ്രധാന ജീവിതം നിരപേക്ഷ സത്യ സാക്ഷാത്കാരത്തിന് ഉതകുന്ന അന്തസാര വിഹീനമായ സൂചനകൾ, തത്വശാസ്ത്രത്തിലെ സുഭഗമായ വികാര താരല്യം, കല, സദാചാര, സന്മാർഗ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന സംസ്കാര തത്വങ്ങൾ എന്നിവയാൽ പൂരിതമാണ്. എന്നാൽ സത്വഗുണം ഭൗതിക ഗുണങ്ങൾക്ക് അതീതമായ ഉത്തുംഗ പദവിയിലാകുന്നു. നിരപേക്ഷ സത്യസാക്ഷാത്കാരത്തിന് ഒരാളെ യഥാർത്ഥമായി സത്വഗുണം സഹായിക്കുന്നു. മറ്റു വിധത്തിൽ പറഞ്ഞാൽ വിവിധങ്ങളായ ആരാധനാ രീതികൾ തമ്മിൽ ഗുണപരങ്ങളായ അന്തരമുണ്ട്. മാത്രവുമല്ല ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ പ്രബല ദേവന്മാരിൽ നിന്നും ലഭിക്കുന്ന യഥാനുക്രമമായ ഫലങ്ങളും വിഭിന്നമാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ഒരാൾ രജോ ഗുണത്തിലായിരിക്കുമ്പോ, രജോ ഗുണപ്രധാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് പല സദാചാര മാർഗങ്ങൾ, ഇങ്ങനെ പല സാൻമാർഗിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന പല പ്രവൃത്തികളും നമ്മൾ ചെയ്യും അല്ലെ. ഇതൊക്കെ രജോ ഗുണത്തിലുള്ളതാണെന്ന് പറയുന്നു. പക്ഷെ സത്വഗുണത്തിലുള്ളവര് ഭഗവാന്റെ ഒരു ഭക്തിയിലേക്ക് വരാൻ കുറച്ചുകൂടെ ഉയർന്ന തലത്തിലുള്ളവരായതുകൊണ്ട് തന്നെ ഭഗവാനെ മനസ്സിലാക്കാൻ നിരപേക്ഷ സത്യ സാക്ഷാത്കാരത്തിന് ഉതകുന്ന തരത്തിലുള്ള ഒരു ഗുണത്തിലാണ് അവരുള്ളത്, സത്വഗുണത്തിലുള്ളവരെന്ന് പറയുന്നു. അതുപോലെ വ്യത്യസ്തങ്ങളായ ആരാധനാ രീതികൾ തമ്മിൽ ഗുണപരങ്ങളായ അന്തരമുണ്ട്. അതുപോലെ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ പ്രബല ദേവന്മാരിൽ നിന്ന് ലഭിക്കുന്ന യഥാനുക്രമമായ ഫലങ്ങളും വ്യത്യസ്തമാണ്. അപ്പൊ ആരെയാണ് നമ്മൾ ശരിക്കും ആശ്രയിക്കേണ്ടത്? വിഷ്ണു ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത് അല്ലെ.
മറ്റ് ദേവന്മാർക്കൊക്കെ നമുക്ക് എന്താണ് പറഞ്ഞത്, ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങൾ തരാനേ സാധിക്കുള്ളൂ. നമ്മൾ ഇവിടുന്ന് പുറത്ത് കടത്താൻ ഭഗവാൻ വിഷ്ണുവിനും ഭഗവാൻ ശ്രീകൃഷ്ണനും മാത്രമേ സാധിക്കുള്ളൂ. പഞ്ചാകൽപതരുദ്ദേശ കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, नामाचार्य हरिदास ठाकुर की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे, हरि हरि बोल, हरे कृष्णा।